വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റജബ് മാസത്തിൽ രണ്ടാമത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹദ്ദാദ് റാത്തീബിലെ അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറ് ബറക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ശബ്ദം മൈക്കിന്റെ ശബ്ദം തന്നെയല്ലേ? ഇന്നലത്തെ മാറ്റില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ക്ലിയർ സൗണ്ട് അല്ലേ? إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇങ്ങോട്ട് പറഞ്ഞ കേൾക്കില്ല. ഇങ്ങോട്ട് കേൾക്കില്ല എന്നല്ല, അങ്ങോട്ട് കേൾക്കുന്നുണ്ട്. എഴുതി വിടി. ഇതിപ്പോ എന്താ സംഭവം? ഒരു മിനിറ്റ് ചെക്ക്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കട്ടിങ് നെറ്റിന്റെ പ്രശ്നമായിരിക്കും ചിലപ്പോ.
ഓക്കെ. بسم الله الرحمن الرحيم لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين لا إله إلا الله وحده لا شريك له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على سيدنا محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا
آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا قوي يا متين بشر الظالمين يا قوي يا متين بشر الظالمين يا قوي يا متين بشر الظالمين أصلح الله أمور المسلمين وصرف الله شر المؤذين أصلح الله أمور المسلمين وصرف الله شر المؤذين أصلح الله أمور المسلمين وصرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله
إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات بالعقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين
إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت بخير ولطف وعافية. وإلى حضرة نبينا محمد صلى الله عليه وسلم الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 صلى الله على
محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا في الصيام والقيام والتلاوة القرآن اللهم ഞങ്ങളോട് എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപ്പിഴവുകളും അറിവുകളും ഒക്കെ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി സ്വീകരിക്കണം റഹ്മാനെ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാരും ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഓരോ കബറിലെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഒരാൾക്കും അറിയില്ല ചൊല്ലി ഹദിയ ചെയ്തിട്ടൊക്കെ മിസ്ലി സവാബിനൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാം കബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ് കബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ് ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയവര് ലീക്ക് ചെയ്തവർ ഷെയർ ചെയ്തവർ പ്രോത്സാഹനം നൽകിയവര് ആരോഗ്യ ചിലവഴിച്ചതൊക്കെ മരണപ്പെട്ടു പോയവരുടെ ഖബറിൽ സന്തോഷം നൽകുമാറാകട്ടെ ആമീൻ. രണ്ടാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറ്റുന്നവരൊക്കെ പരമാവധി ഷെയർ ചെയ്തില്ല. ഏതെങ്കിലും ഒരാൾക്ക് വന്ന മാസത്തിൽ ചൊല്ലിയാൽ അതിന്റെ കൂലി കിട്ടുമല്ലോ. ചെലവില്ലാത്ത കേസാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه الحمد لله في الخلق من عدمه ثم الصلاة على المختار في القدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ആരും ചൊല്ലുന്നവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ ഇങ്ങനെ കേൾക്കോ ചൊല്ലുന്നവരുണ്ടെങ്കിൽ ടെക്സ്റ്റ് ചെയ്തോ. فإن أمرتي بالسوء ما تعالت من جهلها بنذير الشيب والهرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا عدت من الفعل الجميل قراءة ضيف آلم برأسي غير محتشم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لو كنت أعلم أني ما أوقره كتمت سرا بدا لي منه بالكتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم من لي برده ما من غوايتها كما يرد جماع الخيل بالنجوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فلا ترم بالمعاصي كسر شهوتها إن الطعام يقال
الشهوات النهيم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فلا والنفس كالطفل إن تهمله شب على حب الرضاع وإن تفتمه ينفطمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ആത്മാർത്ഥമായിട്ട് മുഹൂർത്തം കേട്ടോളി ചൊല്ലിക്കോളി ഒക്കെ മരുന്നാണ്. പിന്നെ സുഖമില്ലാത്ത ആൾക്കാർ പോകുന്നവർ മെയിൻ ചെയ്യേണ്ട തലക്ക് നിസ്കാരത്തിന് നോമ്പിന് ഇതിനൊക്കെ ഒഴിവുള്ളതാണ്. ഭ്രാന്തന്മാർക്ക് അതുപോലെ ലൈവിലും നമ്മൾ ഒഴിവ് കൊടുത്തിട്ടുണ്ടെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഭ്രാന്തന്മാർ അവരെ പാട്ടിനെ പോയിക്കോട്ടെ. അവിടെ ഇളവുണ്ടാവുന്ന ലൈവിൽ മാത്രം നമ്മൾ ഇളവ് കൊടുക്കണം. ഭ്രാന്തന്മാരാകുമ്പോൾ അങ്ങനെയാണ്. فاصرفها وحاذر أن توليه إن الهوى ما لا يسمي أو يصيبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وراعيها فهي في الأعمال سائمة وإن هي استحلت المرعى حتى تصيبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كم حسنت لذاتها للمرء قاتلة من حيث لم يدري السم في الدسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وخشى الدسائس من جوع ومن شباع فرب مخمصة شر من التخم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واستغفر عند عامر عين قد امتلأت من المحارم والذبح حياة ندم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وخالف النفس والشيطان وعصيهما وإنهما محى الله كالنصح فاتهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فاستغفر ولا تطع منهما خصما ولا حكما فأنت تعرف كيد الخصم والحكم أستغفر الله من
قول بلا عمل لقد نسبت به نسلا لذي عقوب مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أمرتك الخير لكن ما ائتمرت به وما استقمت فما قولي لك استقيم ولا تزودت قبل الموت نافلة ولم أصلي سوى فرضي ولم أصومي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർബയിൽ പങ്കെടുത്തവർ കേട്ടവർ ഇതിനു വേണ്ടി സഹകരിച്ചവർ സമയം ചിലവഴിച്ചത് പ്രോത്സാഹനങ്ങൾ നൽകിയത് ലൈക്ക് ചെയ്തത് ഷെയർ ചെയ്തത് എല്ലാം എന്തൊക്കെ മജ്ലിസുമായി ബന്ധപ്പെട്ട് സഹകരിച്ചവരെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ അതിനൊക്കെ അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നൽകുമാറാകട്ടെ പ്രത്യേകിച്ച് നമ്മുടെ ജോലിയിലും ഇൽമിലും സമ്പത്തിലും ആരോഗ്യത്തിലും സമയങ്ങളിലും ഒക്കെ ബറക്കത്ത് നൽകുമാറാകട്ടെ ആമീൻ വിശുദ്ധമായ റജബ് മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളാണ് അതിനെ കുറിച്ച് നമ്മൾ കടക്കുന്നില്ല ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല നിയ്യത്ത് വെച്ച് അസ്മാഉൽ ഹുസ്ന ചൊല്ലുക എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന രീതിയിൽ വളരെ സ്ലോവിലാണ് ചൊല്ലുന്നത് കർമ്മങ്ങൾ തീർത്തു പോവുകയല്ല ഉപകാരപ്പെടണം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടണം എന്നൊക്കെ വിചാരിച്ചു സമയമെടുത്താലും മെല്ലത്തിനെ ചൊല്ലി പോകുന്നുള്ളൂ ചിലപ്പോ മധുവും കൂടി പറഞ്ഞിട്ട് എല്ലാ ദിവസവും മജ്‌ലിസ് അവസാനിപ്പിക്കല് ഇൻഷാ അല്ലാഹ് പിന്നതിനും നിൽക്കുന്നില്ല എന്തായാലും അസ്മാഉൽ ഹുസ്ന ചൊല്ലി പിരിയാം ഇൻഷാ അല്ലാഹ് 24 മണിക്കൂറിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ആത്മാവിന്റെ ഭക്ഷണത്തിന് ചെലവാക്കണം ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ നമ്മുടെ മജ്‌ലിസ് അല്ലാഹു സുബ്ഹാനഹു ഖബൂലാക്കട്ടെ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله
يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا الله يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا محمد حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا في الصيام والقيام والتلاوة القرآن. أرحمنا يا لاج سيدا يا مالك الجبار يا خالق يا رازق يا الله. ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ അസ്മാഉൽ ഹുസ്ന അടക്കം ഞങ്ങളിൽ നിന്ന് റബ്ബേ എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപ്പിഴവുകളും അദബ് കേടുകളും എല്ലാം നീ വിട്ടു പുറത്തു മാഫാക്കി റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഇതിന്റെ എല്ലാ മിസ്ലി സവാബ് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹുവേ ഇതിനു വേണ്ടി സഹകരിച്ചവര് ടൈം കണ്ടെത്തിയവര് ആരോഗ്യം ചിലവഴിച്ചവര് സമ്പത്ത് ചിലവഴിച്ചവര് ലൈക്ക് ചെയ്തവര് ഷെയർ ചെയ്തവര് പ്രോത്സാഹനങ്ങൾ നൽകിയവര് അല്ലാഹുവേ അവരിൽ നിന്നും ഞങ്ങളിൽ നിന്ന് ആരൊക്കെ മൺമറഞ്ഞു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. അവിടെ എല്ലാവരുടെയും ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ അറിഞ്ഞോ അറിയാതെയോ ജീവിതകാലങ്ങളിൽ വന്നുപോയ തെറ്റിന്റെ പേരിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ ഹദിയ ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ അവരെയും ഞങ്ങളൊക്കെ നാളെ ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗ്ഗ പൂന്തോപ്പിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. പങ്കെടുത്ത മുഴുവൻ ആളുകളെയും റബ്ബേ ഹബീബായ തങ്ങളുടെ കൂടെ സ്വർഗ്ഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളും ഒരു സമയം മരണപ്പെടേണ്ടവരാണ്. മരണസമയം റബ്ബേ നീ നന്നാക്കി തരണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടി ചൊല്ലി മജ്ലിസൊക്കെ അതിന്റെ ഒരു കാരണമാക്കണേ അല്ലാഹ്. ചിലവഴിച്ച സമയം ആരോഗ്യം സമ്പത്തെല്ലാം അതിന്റെ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗ്ഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹ് ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ലഈനാക്കപ്പെട്ട ഇബ്ലീസിന്റെ കടുവലകളിൽ നിന്ന് സമയം നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹുവേ ഇവിടെ വിഷമങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ വിസ എടുത്ത് ഗൾഫിൽ പ്രവാസ ലോകത്ത് വന്നിട്ട് പറ്റിക്കപ്പെട്ടവരുണ്ട് അല്ലാഹ്. ഒരുപാട് പൈസ കൊടുത്തവരുണ്ട്. ഇവിടെ വന്നപ്പോൾ പറ്റിച്ചവരുണ്ട്. അല്ലാഹുവേ വിഷമങ്ങൾ നീ മാറ്റി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ എല്ലാ കടുവലകളും
ഫിത്തനകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. ആ സഹോദരിയുടെ വിഷമങ്ങൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഈമാനി നിലനിർത്തി കൊടുക്കണേ റബ്ബേ. എല്ലാ ഷർറുകളിൽ നിന്നും നീ കാവൽ നൽകണേ അല്ലാഹ്. എത്രയോ സഹോദരന്മാര് സഹോദരിമാര് പറ്റിക്കപ്പെട്ടുപോയത്, പൈസ കുടുങ്ങിപ്പോയവരുണ്ട്. അല്ലാഹുവേ, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ആ കെട്ടിക്കൊടുക്കുകളിൽ നിന്ന് നീ മാറ്റി കരകയറ്റി കൊടുക്കണേ റബ്ബേ. കുടുങ്ങി കിടക്കുന്ന പൈസ ഉള്ളവരുണ്ട്, സ്വർണം വെച്ചവരുണ്ട്, പാസ്പോർട്ട് വെച്ചവരുണ്ട്, ID കാർഡ് വെച്ചവരുണ്ട്. അല്ലാഹുവേ, ജനങ്ങളുടെ മുന്നില് തല കുതിക്കേണ്ടെന്ന് കരുതി വെച്ചവരുണ്ട്, വീട്ടുകാരറിയരുതെന്ന രൂപത്തിൽ വെച്ചവരുണ്ട്. അല്ലാഹുവേ, ഹൈറായ പദ്ധതി നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കൊടുക്കാനുള്ളവർക്ക് അത് കൊടുക്കാനുള്ള നല്ല മനസ്സ് നീ നൽകണേ റഹ്മാനെ. അങ്ങനെ പറയാനും പറയാൻ പറ്റാത്തതുമായ വിഷമങ്ങൾ അറിയിച്ചവരുണ്ട്. അല്ലാഹുവോടൊക്കെ കരകയറ്റി കൊടുക്കണേ റബ്ബേ. ഇവിടൊക്കെ ഈമാൻ നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ പറഞ്ഞവരുണ്ട്, ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, തടസ്സങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റബ്ബേ. അല്ലാഹു ഇതുപോലെ മക്കളില്ലാതെ പറഞ്ഞവരുണ്ട്, ഖൈറായ മക്കളെ നീ കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള വഴികളൊക്കെ റബ്ബേ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. കുടുംബജീവിത സന്തോഷത്തോടെ ചിലവഴിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, കുടുംബങ്ങളെ പ്രവാസ ലോകത്തേക്ക് കൊടുത്തവരുണ്ട്. അല്ലാഹുവേ, അവർക്ക് ഖൈറ് ബറക്കത്ത് നീ നൽകണേ അല്ലാഹ്. സന്തോഷമുള്ള ജീവിതം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവിടൊക്കെ ജോലിയിലെ, ഇൽമിലെ, കുടുംബ ജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ എല്ലാം നീ ഖൈറും ബറക്കത്തും ഐശ്വര്യവും സമാധാനവും നിലനിർത്തണേ റഹ്മാനെ. ഇമ്പമുള്ള സ്നേഹമുള്ള കുടുംബജീവിതം നയിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവരുണ്ട്, സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവേ, ഖൈറായ നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഒരുപാട് പൈസ കടം കൊടുത്തവരാണ്. അല്ലാഹുവേ, കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണേ റബ്ബേ. അല്ലാഹുവേ, മനസ്സ് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ മനസ്സ് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ റജബില് നമുക്ക് ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുപോലെ ശഅബാനിലും റമളാനിലും ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ, അതിലൂടെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ ഈ തൗഫീഖ് നൽകണം റബ്ബേ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയവരാണ്. അല്ലാഹുവേ, ഈ മാസത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളുടെ കറുത്ത പാടുകൾ നീ മാറ്റി തരണേ റബ്ബേ. അല്ലാഹുവേ, പാപങ്ങളൊക്കെ നീ പൊറുത്തു തരണേ റബ്ബേ. നിന്റെ മാസമാണല്ലോ റജബ്, ഗഫാറും റഹീമുമാണല്ലോ റബ്ബേ. ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പൊറുത്തു തരണേ റബ്ബേ. അല്ലാഹുവേ, റമളാനിന്റെ വക്കിലെത്തി ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാഹ്. നന്മകൾക്കുള്ള ഹൃദയം നീ അടുപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ وفقنا بالصيام والقيام والتلاوة القرآن. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. നിന്റെ കലാമായ പരിശുദ്ധമായ ഖുർആൻ ഒരു തവണയെങ്കിലും ഖതമ തീർക്കാൻ, ഒരു തവണയെങ്കിലും ഖതമ തീർക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള സാഹചര്യങ്ങൾ എളുപ്പമാക്കി തരണേ അല്ലാഹ്. സമയം എളുപ്പമാക്കി തരണേ റബ്ബേ. അനുസരിച്ചോതാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇതുവരെ ജീവിതത്തിൽ ഒരു ഖത്മ പോലും തീർക്കാത്ത ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഈ റമളാനിലേക്ക് ഞങ്ങൾ എത്തിച്ച് ആ റമളാനിൽ ഒരു ഖത്മെങ്കിലും തീർക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ മക്കത്തുൽ മുകറമയിൽ ചെന്ന് ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ ഹബീബായ മദീന സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ ഹദ്റത്തിൽ ചെന്ന് നേരിട്ട സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്
നേരിട്ട് സലാം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തില് അല്ലാഹു ഞങ്ങളൊക്കെ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളില് ഞങ്ങൾക്കൊരിടം നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളോടുള്ള ഇഷ്ക് ഞങ്ങൾക്ക് നീ ധാരാളം നൽകണേ അല്ലാഹ്. സ്വലാത്തിന്റെ മജ്‌ലിസുകൾ ഒറ്റൊന്നും മുടങ്ങാതെ പങ്കെടുക്കുന്ന സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഡ്മിന്മാരടക്കമുള്ളവര് അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും ഹബീബിനെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടിയത് നീ വെറുതെയാക്കല്ല റബ്ബേ. നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങൾ റബ്ബേ നീ ഖബൂലാക്കണേ റഹ്മാനെ. നീ സ്വീകരിക്കണേ റഹ്മാനെ. പങ്കെടുക്കുന്ന സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും നിന്നെ വേണ്ടി ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ മനസ്സിലുള്ള വേദനകള്, പ്രയാസങ്ങള്, ദുഃഖങ്ങള്, സങ്കടങ്ങള്, ടെൻഷനുകള് എല്ലാം നീ മാറ്റി കൊടുക്കണേ റബ്ബേ. കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, സൽക്രമങ്ങൾ ചെയ്ത സൽക്രമങ്ങൾ കാർന്നുതിന്നുന്ന, ഗീബത്തില്ലാത്ത, നമീമത്തില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റി തരണേ റബ്ബേ. അല്ലാഹുവേ ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. എല്ലാവിധ ശർറുകളിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, നാവേറിൽ നിന്ന്, പൈശാചികമായ ശർറിൽ നിന്ന്, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, അസൂയകളിൽ നിന്ന്, എല്ലാ കടിവലകളിൽ നിന്നും, കെട്ടുകുടുക്കുകളിൽ നിന്നും എല്ലാം ഞങ്ങളെ നീ കരകയറ്റണേ റഹ്മാനെ. ഈ മജ്‌ലിസുകളൊക്കെ അതിന്റെ ഒരു കാരണമാക്കണേ അല്ലാഹ്. കാരണമാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ മനസ്സമാധാനം നൽകണേ അല്ലാഹ്. അല്ലാഹു റബ്ബനാ ഇൻഷാ അല്ലാഹ് ആചിദന സ്വാലിഹായ വർത്താനം കിട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ബുർദയുടെ ഇസ്മാഉൽ ഒക്കെ ഒരുപാട് മഹത്വമേറിയ സംഗതിയാണ്. ഹദ്ദാദ് റാത്തി ഒരുപാട് ദിക്റുകളുടെ കൂട്ടങ്ങൾ എടുത്തിട്ടുള്ള ദിക്റുകളാണ് ഹദ്ദാദ് റാത്തി. അല്ലാഹു അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, ബുർദയുടെ ബറക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് റബ്ബേ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ ഖൈറായ ഇണ കൊടുക്കണേ റബ്ബേ. ഞങ്ങൾക്കുള്ള ജീവിതം റബ്ബേ ദാമ്പത്യ ജീവിതം ഇമ്പമുള്ള സ്നേഹമുള്ള കുടുംബജീവിതം ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് വിവാഹം പ്രായം എത്തിയവർക്ക് റബ്ബേ അനുയോജ്യമായ നല്ല ഇണയെ നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുത്ത സർവ്വ ആളുകൾക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ച അടക്കമുള്ളവര്, ലൈക്ക് ചെയ്തവര്, ഷെയർ ചെയ്തവര്, പ്രോത്സാഹനങ്ങൾ നൽകിയവര്, ഇതിനു വേണ്ടി ചിലവഴിച്ച സർവ്വതും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നൽകുമാറാകട്ടെ. എന്നൊക്കെ ബറക്കത്ത് കൊണ്ട് സന്തോഷകരമായ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകട്ടെ. മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവിടൊക്കെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ സന്തോഷം നൽകുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ്